കഞ്ഞിക്കാലത്തിൽ ചോറ് വെന്ത് മറിയാന്ന് വിചാരിക്കണ്ട. ഇത് നമ്മളെ അഹർബൽ വാട്ടർഫാൾസ് തന്നെ കേട്ടോ. നമ്മളെ കാശ്മീരിൻ്റെ സ്വന്തം നയാഗ്ര ഫാൾസ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ കാണിച്ച ഫാൾസിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ നടന്നു കഴിഞ്ഞാൽ അവിടെ ഇതുപോലെ മനോഹരമായിട്ട് മറ്റൊരു ഫാൾസും കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്, അത്ഭുതപ്പെടുത്തിയതും നമ്മളെ നാട്ടുകാരും നമ്മളെ ആളുകളൊന്നും ഇങ്ങോട്ട് വരുന്നില്ല എന്നും ഇവിടെ ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഫാൾസിനെ മൈൻഡ് ചെയ്യില്ല എന്നുള്ളത് ആലോചിക്കുമ്പോഴാണ്. കാശ്മീരിൻ്റെ ഭൂപ്രകൃതിക്കൊപ്പം അവിടുത്തെ ആ പാറക്കെട്ടിലൂടെ ഈ മനോഹരമായിട്ടുള്ള നീലയും പച്ചയും കലർന്ന വെള്ളം ഇങ്ങനെ ഒഴുകുമ്പോൾ അത് കാണാൻ തന്നെ പ്രത്യേക രസമാണ്. കാശ്മീരിലേക്കുള്ള നിങ്ങൾ അടുത്ത ട്രിപ്പിൽ തീർച്ചയായിട്ടും അഹർബൽ വാട്ടർഫാൾസ് ഇടം പിടിക്കണം. കാശ്മീരിൻ്റെ അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്, ഫോളോ ചെയ്യാൻ മറക്കണ്ട. താങ്ക് യു, ബൈ ബൈ.